മാമ്പഴം. വൈലോപ്പള്ളി ശ്രീധര മേനോൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് മാമ്പഴം. ഒരമ്മ മാമ്പഴക്കാലമാകുമ്പോൾ തൻ്റെ മരിച്ചുപോയ മകനെക്കുറിച്ച് ഓർക്കുന്നതാണ് ഇതിലെ പ്രതിപാദ്യം. അങ്കണത്തൈ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കേ അമ്മ തൻ നേത്രത്തിൽ നിൻ നുതിർന്നു ചുടു കണ്ണീർ. നാലു മാസത്തിൻ മുൻപിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവി തുണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ചപ്പോൾ അമ്മലർ ചെണ്ടൻ നോടി ചഹ്ലാദി ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ വിറുത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നി. നീ മാങ്കനി വീഴുന്നേര മോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബൂജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപിഴും മലർക്കുല എറിഞ്ഞു വേറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമ്മീന ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ. മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പോകി. വാനവർ കാരോമലായി പാരിനെ കുറിച്ചുതാ സീനനായി ക്രീഡാരസ നീനനായി അവൻ വാഴ്കേ. അങ്കണത്തൈ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കേ അമ്മ തൻ നേത്രത്തിൽ നിൻ നുതിർന്നു ചുടു കണ്ണീർ. തന്മകനമോദികാൻ താഴോട്ടു നീ പതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ. അയൽപ്പക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോ ഡവർത്തൻ മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു. പൂവാലാനണ്ണാർക്കണ്ണ മാമ്പഴം തരികെന്നു പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗളധ്വാനത്തോടും. വസന്ത മഹോത്സവ മാണവർക്കെന്നാൽ അവൾ കാഹന്ത കണ്ണീരിനാൽ അന്തമാം വർഷകാലം. പുരതോനിസപ്തയായി തെല്ലിട നിന്നിട്ടു തൻ ദുരിത ഫലം പോലുൾ ളപഴമിടുത്തവൾ. തന്നുണ്ണി കീടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൻ താൻ നിക്ഷേപിച്ചു മന്ദമായേവം ചൊന്നാൾ. ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണി വായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണി മാമ്പഴം വാസ്തവമറിയാതെ. നീരസം ഭാവിച്ചു നീ പോയിതെങ്കിലും കുഞ്ഞി നീത് നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തോരൻ കണ്ണനെ തരസാ നുകർന്നാലും
തായ തൻ നൈവേദ്യം നീ ഒരു തൈ കുളിർ കാറ്റായി അരിക തണഞ്ഞപ്പോൾ അരുമ കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.